വട്ടിയൂർക്കാവിൽ ജയിക്കുമെന്ന് CPM. 1000-ൽ കുറയാത്ത ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് CPM കണക്കുകൂട്ടൽ. ന്യൂനപക്ഷ വോട്ടുകൾ പ്രശാന്തിന് ലഭിച്ചെന്നും മണ്ഡലം കമ്മിറ്റി വിലയിരുത്തി. വിവരങ്ങളുമായി VV അരുൺ ചേരുകയാണ്. അരുൺ, ഇന്നലെ പോളിംഗ് കഴിഞ്ഞതോടുകൂടി തന്നെ മണ്ഡലത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. NDA യിൽ നിന്ന് ഉയർന്നുവരുന്ന വലിയ വിമർശനം, LDF UDF തമ്മിൽ വലിയ അഡ്ജസ്റ്റ്മെന്റ് നടന്നു, LDF വോട്ടുകൾ UDFിന് മറിച്ചു എന്ന തരത്തിലൊക്കെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും CPM മണ്ഡലം കമ്മിറ്റിയുടെ വിലയിരുത്തൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയമുണ്ടാകുമെന്നാണോ? വോട്ടെടുപ്പിന് ശേഷം ബൂത്തുകളിൽ നിന്ന് ശേഖരിച്ച കണക്കാണ് മണ്ഡലം കമ്മിറ്റി ഇന്നലെ രാത്രിയോടുകൂടി ക്രോഡീകരിച്ചത്. ഇതിലാണ് വട്ടിയൂർക്കാവിൽ വിജയം ഉറപ്പെന്ന CPM ഇപ്പോൾ പ്രതീക്ഷ വയ്ക്കുന്നത്. 1000-ൽ കുറയാത്ത വോട്ടുകൾക്ക് വിജയമുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം തയ്യാറാക്കിയ പൊളിറ്റിക്കൽ റിപ്പോർട്ടിൽ വരെ വിജയം CPM കണക്കുകളില്ലായിരുന്നു. കാരണം 5000-ലെങ്കിലും കുറയാത്ത വോട്ടുകൾക്ക് മോഹൻകുമാർ വിജയിക്കുമെന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസവും CPM കേന്ദ്രങ്ങൾ നടത്തിയത്. അത്തരമൊരു പൊളിറ്റിക്കൽ റിപ്പോർട്ടാണ് അവർക്ക് ലഭിച്ചതും. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യങ്ങൾ മാറിയെന്നാണ് CPM നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 1000-ൽ കുറയാത്ത വോട്ടുകൾക്ക് PK പ്രശാന്ത് വട്ടിയൂർക്കാവിൽ അട്ടിമറി വിജയം നേടുമെന്നാണ് CPMൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അതിന് പ്രധാന കാരണം CPMൻ്റെ വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിൽ വലിയൊരു വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ട്. അത് ഇത്തവണ ഇടതുമുന്നണിക്ക് അനുകൂലമായി മാറി, PK പ്രശാന്ത് അനുകൂലമായി മാറി എന്ന വിലയിരുത്തലാണ്. പ്രത്യേകിച്ചും ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലെ വോട്ടിംഗ് ശതമാനത്തിൻ്റെ വർധന തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന് CPM വിലയിരുത്തുന്നു. മാത്രമല്ല, BJPയുടെയും UDFിൻ്റെയും നിരവധി വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ പോയി, വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു എന്ന വിലയിരുത്തലും CPMനുണ്ട്. ഈ കണക്കുകളൊക്കെ വച്ചുകൊണ്ടാണ് പ്രശാന്ത് കുറഞ്ഞത് 1000 വോട്ടിനെങ്കിലും വിജയിക്കുമെന്നൊരു വിലയിരുത്തലിലേക്ക് CPMൻ്റെ മണ്ഡലം കമ്മിറ്റി എത്തുന്നത്. നേരത്തെ ദിവ്യജ്യോതി ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ വട്ടിയൂർക്കാവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം വോട്ട് കച്ചവടമായിരുന്നു. UDF ആണ് ആദ്യഘട്ടത്തിൽ ഇടതുമുന്നണിയും BJPയുമായി വോട്ട് കച്ചവട ധാരണയുണ്ടാക്കിയെന്ന ആരോപണമായി മുന്നോട്ട് വന്നത്. പിന്നീട് ഇത് BJP UDFനും LDFനും എതിരെയും അതുപോലെ തന്നെ LDF UDFനും BJPക്കുമെതിരെയും ആരോപണമായി ഉന്നയിച്ചു. ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ആ ബൈറ്റിൽ വളരെ വ്യക്തമായി BJPയുടെ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു, LDF UDF ധാരണ ഉണ്ടായിരുന്നു, പലയിടത്തും UDFിൻ്റെ ബൂത്തുകൾ നിർജ്ജീവമായിരുന്ന ആരോപണമാണ് BJP കേന്ദ്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. BJP വോട്ടുകൾ LDFിന് മറിച്ചു എന്ന ആരോപണം ഇപ്പോൾ UDFും ഉന്നയിക്കുന്നുണ്ട്. VV അരുണാണ് തിരുവനന്തപുരത്ത് നിന്ന്.